നടത്താൻ. പെരുന്നാളിന് ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് അടുത്ത മൂന്ന് ദിവസങ്ങളിൽ. പക്ഷേ ഇപ്പോൾ കോഴിക്കോട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ മാത്രമാണ് എ കാറ്റഗറിയിലുള്ളത്, പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റികളൊക്കെ ഡി കാറ്റഗറിയിലാണ്. അപ്പോൾ നാളെ മുതൽ ഇളവുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ഫലത്തിൽ വ്യാപാരികൾ ആവശ്യപ്പെട്ടോ അല്ല കടകൾ തുറക്കാനോ ജനങ്ങൾക്ക് ഈ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ചെറിയ തോതിലെങ്കിലും വ്യാപാര സ്ഥാപനങ്ങൾ പോകാനൊക്കെയുള്ള അനുമതി ഉണ്ടാകുമോ? ഈ സി കാറ്റഗറിയിൽ അനുവദിച്ചു എന്നുള്ളതാണ് വ്യാപാരികൾ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു കാര്യം. സി കാറ്റഗറിയിൽ ഡി കാറ്റഗറിയിൽ പൂർണ്ണമായിട്ടും പഴയതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അതേസമയം സി കാറ്റഗറി ഏറെക്കുറെ ലോക്ക്ഡൗൺ ആണ്, ട്രിപ്പിൾ ലോക്ക്ഡൗൺ അല്ല. ആ സി കാറ്റഗറിയിൽ ഇത്തരത്തിലുള്ള കടകൾ, പ്രത്യേകിച്ച് ചെരുപ്പ് കടകൾ, വസ്ത്രക്കടകളൊക്കെ തുറക്കാൻ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പ്രതീക്ഷ വ്യാപാരികൾക്കുള്ളത്. കാരണം കോഴിക്കോട് നഗരത്തിലെ പല പ്രദേശങ്ങളും ഇപ്പോൾ സി കാറ്റഗറിയിലാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ ചില ഭാഗങ്ങൾ ഡി കാറ്റഗറിയിലുമുണ്ട്. അങ്ങനെ ഒരു ആശങ്ക ഉണ്ട്. അപ്പോൾ പോലും വ്യാപാരികൾ കടകൾ തുറന്ന് പ്രവർത്തിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പലയിടത്തും ഉള്ളത്. പക്ഷേ ഈ കോഴിക്കോട് ജില്ലയിലടക്കം പല ജില്ലകളിലും സുരേഷ് പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട മേഖലകളൊക്കെ തന്നെ ഇപ്പോഴും ഡി കാറ്റഗറിയിലും സി കാറ്റഗറിയിലും ഉൾപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ മൂന്ന് ദിവസം ഈ പറഞ്ഞ മുതൽമുടക്കൊക്കെ തിരിച്ചുപിടിക്കാമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയാണ് വ്യാപാരികൾക്കുണ്ടായിരുന്നത്. മൂന്ന് ദിവസമല്ല, അവർ നാല് ദിവസമാണ്, ശനിയാഴ്ചയും കൂടി ഇന്നും കൂടെ പ്രതീക്ഷിച്ചിരുന്നു. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഏതായാലും സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകുന്നത് തടയാനായി വലിയ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യാപാരികളുമായി പ്രത്യേകിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കം ഇക്കാര്യത്തിൽ ഇടപെട്ടു. എളമരം കരീം അടക്കമുള്ള നേതാക്കൾ ഇടപെട്ടാണ് ഈ മധ്യസ്ഥ ചർച്ചയൊക്കെ തന്നെ ഒരുക്കിയത്. അതുകൊണ്ട് വ്യാപാരികൾ പൂർണ്ണമായും തൃപ്തരാണ് എന്ന് പറയാൻ കഴിയില്ല. അവർ ഒരു ഔട്ട്റൈറ്റായിട്ട് പൂർണ്ണമായിട്ടുള്ള ഒരു തുറന്നുകൊടുക്കലാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്, കഴിഞ്ഞ നോമ്പിനും പെരുന്നാളിനും ഓണത്തിനുമൊക്കെ ഉണ്ടായതുപോലെ. അത്തരത്തിലൊരു നീക്കം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ്. എങ്കിൽ പോലും കുറേയധികം വ്യാപാരികൾക്ക് ഗുണം ചെയ്യും. പിന്നെ ഇത്തവണ സാധാരണഗതിയിൽ കാണുന്നത് പോലെ പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഒരു വലിയ ഒരു തത്രപ്പാടൊന്നും ആളുകളിൽ കാണുന്നില്ല. അതൊരു പക്ഷേ ഈ കോഴിക്കോട് നഗരത്തിലടക്കം പല മേഖലകളിലും വ്യാപകമായിട്ട് കോവിഡ് വ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അത്തരത്തിലൊരു ആവേശമൊന്നും ആളുകൾക്ക് കാണുന്നില്ല. വെള്ളിയാഴ്ച ഇന്നലെ കടകൾ തുറന്നപ്പോൾ പക്ഷേ നഗരത്തിൽ പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റുകൾക്ക് മുന്നിലൊക്കെ വലിയ ഒരു ഔട്ടിങ്ങിന് വന്നതുപോലെ ആളുകൾ വരുന്നുണ്ടായിരുന്നു. പല ആളുകളും കടകൾക്ക് മുമ്പിലിരുന്ന് ചായയും അതുപോലെ തന്നെ ഈ കാറിലിരുന്ന് കഴിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കോഴിക്കോട് നഗരത്തിലൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ആഘോഷമായിട്ട് ആളുകൾ ഇന്നലെ പുറത്തിറങ്ങുന്ന ഒരു കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ഷോപ്പിങ്ങിനായിരുന്നില്ല, ആളുകൾക്കൊന്ന് പുറത്തിറങ്ങുക എന്നുള്ളതായിരുന്നു ഇന്നലത്തെയൊക്കെ തന്നെ നീക്കം. കാരണം കോഴിക്കോട് കോർപ്പറേഷനിലടക്കം പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ, നഗരം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഏതാണ്ട് വെള്ളിയാഴ്ച മാത്രമാണ് ഇപ്പോൾ തുറക്കാൻ അനുവദിക്കുന്നത്. സുരേഷ്.